ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെൽത്തി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ക്യാരറ്റ് കൊണ്ട് പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ മീഡിയം സൈസ് 5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. 10 മിനിറ്റിന് ശേഷം അത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ആറാൻ വേണ്ടി വെക്കാം. ആറിയതിന് ശേഷം വെള്ളമില്ലാതെ ക്യാരറ്റ് മാത്രം എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ഇടാനുള്ള ചുവരി ഒന്ന് വേവാൻ വേണ്ടി വെച്ചിരുന്നു. ഇനി ഇപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ പീസെല്ലാം അത് ഉണ്ടെങ്കിൽ പായസം കുടിക്കുന്ന സമയത്ത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ചുവരി ഹാഫ് വേവായിട്ടുണ്ട്. ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ 1 ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട്. നേരത്തെ ക്യാരറ്റ് കുക്ക് ചെയ്ത് അതേ പാത്രത്തിൽ തന്നെയാണ് പാൽ തിളപ്പിക്കാൻ വെക്കുന്നത്. പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചുവരിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. അത് പഞ്ചസാര നന്നായിട്ട് മെൽറ്റായതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ക്യാരറ്റും കൂടെ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ക്യാരറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലേക്ക് ഏലക്കപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഏലക്കപ്പൊടി ഇട്ടത്. നമുക്ക് അതൊന്ന് അണ്ടിയും മുന്തിരിയും വറുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നെയ്യോട് കൂടി തന്നെ നമ്മൾ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല നെയ്യ് എടുത്തത് കൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നെയ്യോട് കൂടി തന്നെ ഒഴിച്ചത്. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരനെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്ന് തന്നെ പ്രസ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.